ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. हरे कृष्ण. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മള് 8ാമത്തെ അധ്യായത്തില് എത്ര ശ്ലോകം നമ്മൾ ഇന്നലെ എടുത്തത്? 13 എടുത്തു. 14 ഇട്ട് എടുക്കണം അല്ലെ? ഒന്ന് എന്താ നമ്മൾ ഇന്നലെ പഠിച്ചത്? ആദിഭൂതം ആദിദൈവം പരമപദപ്രാപ്തി അല്ലെ? അതിഭൂതം അതിദൈവം അതിയജ്ഞം എന്താണെന്ന് അർജുനൻ ചോദിച്ചു, ഭഗവാൻ പറഞ്ഞു കൊടുത്തു. പിന്നെന്താ പറഞ്ഞത്? യജ്ഞദേവത എന്താണെന്ന്. ഓം അന്തർലീനമായതുകൊണ്ട് നമുക്ക് വേണ്ട സെപ്പറേറ്റ് നമുക്ക് എന്ന് പറയേണ്ട ആവശ്യമില്ല, ഓം എന്ന് പറയേണ്ട ആവശ്യമില്ല. പിന്നെന്ത് പറഞ്ഞു? മരണസമയത്ത് നമ്മൾ എന്തിനെ കുറിച്ചാണോ ചിന്തിക്കുന്നത്, നമ്മൾ എന്താണ് അടുത്ത ജന്മത്തില് നമുക്ക് അത് എന്താണ് നമ്മൾ ചിന്തിക്കുന്നത്, നമ്മൾ അതായിട്ട് മാറേണ്ടി വരുന്നുള്ളത് നമ്മള് പറഞ്ഞു. ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുത്തു 6ാമത്തെ ശ്ലോകത്തില്. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ എന്താ പറഞ്ഞത്? അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? ശ്രീകൃഷ്ണ രൂപത്തിൽ നീ എന്നെ ആരാധിക്കാനാണ് പറഞ്ഞത്. നീ എന്നെ എപ്പോഴും ഓർക്കണം, കൃഷ്ണന്റെ രൂപത്തിലായിരിക്കണം നീ എന്നെ എപ്പോഴും ഓർക്കേണ്ടത്. അതിന്റെ ഒപ്പം നീ എന്തും ചെയ്യണം? നിയതകർമ്മം ചെയ്യാൻ വേണം. നീ എന്നെ എപ്പോഴും സ്മരിക്കാൻ വേണം കൃഷ്ണന്റെ രൂപത്തില്. പിന്നെ നീ നിനക്ക് പറഞ്ഞിട്ടിരിക്കുന്ന കർമ്മങ്ങൾ എന്താണോ അത് നീ ചെയ്യുകയും വേണം. കാരണം അങ്ങനെ നിന്റെ കർമ്മങ്ങളെല്ലാം ചെയ്ത് നിന്റെ മനസ്സും ബുദ്ധിയും എന്നിൽ അർപ്പിച്ചു കൊണ്ടിരുന്നു കഴിഞ്ഞാൽ നിനക്ക് എന്നെ പ്രാപിക്കാൻ സാധിക്കും എന്നുള്ളതിന് യാതൊരു സംശയവും ഇല്ലാന്ന് ഭഗവാൻ പറഞ്ഞു കൊടുത്തത് അല്ലേ? പിന്നെ ആരാണോ ഭഗവാനെ സ്മരിച്ചു കൊണ്ടിരിക്കുന്നത്, ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നത്, മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ, അവർക്ക് നിശ്ചയമായിട്ടും ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. എങ്ങനെയാണ് ഭഗവാനെ ഓർക്കേണ്ടതെന്ന് ഭഗവാൻ പറയാണ് അടുത്ത ശ്ലോകത്തില്. സർവജ്ഞനാണ്, ആദിപുരുഷനാണ്, സർവനിയന്താവാണ്, അണുവിനേക്കാൾ ചെറുതും സകലതിന്റെയും പരിപാലകനാണ് ഭഗവാൻ. ഭൗതികമായ അനുമാനങ്ങൾക്ക് അതീതനും അചിന്യനും ഭൗതിക പ്രകൃതിക്ക് അതീതനുമായിട്ടുള്ള ആദിത്യ തേജസ്വി ആയിട്ടുള്ള ഒരു വ്യക്തി എന്ന നിലയിലാണ് എന്ത് ചെയ്യേണ്ടത്? ഭഗവാൻ ആരാധിക്കേണ്ടതെന്ന് ഭഗവാൻ പറഞ്ഞു തന്നു. പിന്നെ ഇനി എന്താ പറഞ്ഞു വരുന്നത്? ഹരേകൃഷ്ണ മഹാമന്ത്രത്തിനെ കുറിച്ച് പറഞ്ഞു അല്ലെ? ഹരേകൃഷ്ണ മഹാമന്ത്രത്തില് ഓം അന്തർലീനമായതുകൊണ്ട് നമുക്ക് എന്ത് പറയേണ്ട ആവശ്യമില്ല, പ്രത്യേകിച്ച് നമ്മളെടുത്ത് ഓം എന്ന് പറയേണ്ടതായിട്ടില്ല. നമ്മൾ ഹരേകൃഷ്ണ മഹാമന്ത്രം ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? ആധ്യാത്മിക ലോകങ്ങളിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുമെന്നും ഇവിടെ പറയുന്നുണ്ട്. നമ്മള് എന്താ പറയാ 64 നിയാമക തത്വങ്ങൾ ഞാൻ പറയാറില്ല. അതിൽ ആദ്യം 5 പ്രധാനപ്പെട്ടത് അത് ഏതൊക്കെയാ നമ്മൾ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ക്ലാസ്സില്? ഇല്ല. നാമജപം, വിഗ്രഹാരാധന, സത്സംഗം, ഭാഗവത പറഞ്ഞു മാതാജി. മധുരാവാസം അല്ലേ? ഇതില് നമ്മളിപ്പോ എന്താ പറയാ വിഗ്രഹാരാധന ചെയ്തു, നാമജപം ഒഴികെ ബാക്കിയൊക്കെ ചെയ്യണ്ടെന്നേക്ക്. എന്നാലും നമുക്ക് എന്താണ് നാമജപം ചെയ്താലേ നമുക്കത് മുഴുവനാകുള്ളൂ. അപ്പൊ നമ്മൾ ബാക്കിയൊക്കെ ചെയ്യുന്നുണ്ട്, അതിന്റെ ഫലങ്ങൾ നമുക്ക് കിട്ടും. പക്ഷെ എന്നാലും കലിയുഗത്തിൽ പറഞ്ഞിരിക്കുന്ന ധർമ്മം അല്ലെങ്കിൽ യജ്ഞം എന്താണ്? നമ്മുടെ നാമജപമാണ്.
മാത്രം ചെയ്താൽ, വേറെ ഒന്നും ചെയ്യാതെ നമ്മള് വിഗ്രഹാരാധന ഇല്ല, നമുക്ക് ഭാഗവത ശ്രവണം ഇല്ല, സത്സംഗം ഇല്ല, ഇതൊന്നും ഇല്ല. പക്ഷെ നമ്മൾ ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുകയാണ്, ഹരേ കൃഷ്ണ മഹാമന്ത്രം മാത്രം ജപിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും നമുക്ക് പതുക്കെ പതുക്കെ നമുക്ക് എവിടേക്ക് എത്താം? ആധ്യാത്മിക ലോകത്തിലേക്ക് എത്താം. പക്ഷെ മഹാമന്ത്രം ജപിക്കാതെ ഭഗവാന്റെ നാമം ജപിക്കുന്നില്ല, പക്ഷെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ നമുക്ക് എന്തുണ്ടാവില്ല? മുഴുവനാക്കാൻ പറ്റില്ല. നമ്മൾ എന്ത് ചെയ്തിരിക്കണം? നാമജപം നമ്മൾ നിർബന്ധമായിട്ടും ചെയ്തിരിക്കണം. മറ്റേത് നമ്മൾ നാമജപം ചെയ്യുമ്പോൾ നമുക്ക് പല പല തടസ്സങ്ങളൊക്കെ ഉണ്ടാവും. നമുക്ക് അങ്ങനത്തെ ഒക്കെ ഉണ്ടാവാതിരിക്കാൻ നമുക്ക് എന്താണ്, ഒരു എനർജി ബൂസ്റ്റർ ആണെന്ന് പറയല്ലേ. നമുക്ക് ഇതൊക്കെ നമ്മൾ ചെയ്യും തോറും നമുക്ക് അതിനുള്ള ആ കരുത്ത് കൂടിക്കൊണ്ടിരിക്കും ചെയ്യുന്നത്. ആ ചെയ്യുന്നതിനുള്ള തടസ്സങ്ങൾ ഇല്ലാതെ നമുക്ക് ആ കരുത്ത് കൂടിക്കൊണ്ടിരിക്കും. സത്സംഗത്തിൽ പോകുമ്പോൾ നമുക്ക് ശുദ്ധഭക്തന്മാരുടെ ആ സാന്നിധ്യത്തിൽ നമുക്ക് ഒരു എനർജി വീണ്ടും കിട്ടിക്കൊണ്ടിരിക്കും. അപ്പൊ അതൊക്കെ നമുക്ക് കൂടുതൽ കൂടുതൽ ചെയ്യാനായിട്ടുള്ള ഒരു എനർജി നമുക്ക് കിട്ടും. പക്ഷെ അതൊക്കെ ചെയ്തിട്ട് നാമം ജപിക്കുന്നില്ലെങ്കിലോ, ആ ചെയ്യുന്നത് കൊണ്ട് അത്രയും നമുക്ക് ഫലം കിട്ടുന്ന വെച്ചാല് നാമജപത്തിന്റെ അത്രയും ഫലം എന്തിനും വരുന്നുണ്ടാവില്ല, ഇതൊക്കെ ചെയ്യുന്നത് വരുന്നുണ്ടാവില്ല. അപ്പൊ നാമജപം നിർബന്ധമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് തന്നെയാണ്. ഈ നാലാമത്തെ ഭാഗം ശുദ്ധ ഭക്തിയുടെ സേവനം, ഭഗവത് സ്മരണ ഭക്തി മാർഗത്തിലൂടെ. ഭക്തിയുടെ സേവനത്തിൽ നിരന്തരമായി ഏർപ്പെടുന്നതിലൂടെ കൃഷ്ണനെ വ്യതിചലിക്കാതെ സ്മരിക്കുന്ന ഒരാൾക്ക് ദുരിതങ്ങൾ നിറഞ്ഞ ഈ ഭൗതിക ലോകത്തു നിന്ന് വളരെ ദൂരെയുള്ള ഭഗവത് ധാമം എളുപ്പത്തിൽ നേടാനായിട്ട് സാധിക്കും. നോക്കാം നമുക്ക്. അനന്യചേത സതതം യോ മാം സ്മരതി നിത്യശഃ തസ്യാഹം സുലഭ പാർത്ഥ നിത്യയുക്തസ്യ യോഗിന. അല്ലയോ പാർത്ഥ, നിരന്തരമായ ഭക്തിയുടെ സേവനം മൂലം സ്ഥിരചിത്തതയോടെ എന്നെ എപ്പോഴും സ്മരിക്കുന്ന യോഗാനിഷ്ഠന് ഞാൻ സുപ്രാപ്യനാണ്. ഇപ്പൊ എന്താ ഇവിടെ പറയുന്നത്? നിരന്തരമായ ഭക്തിയുടെ സേവനം മൂലം, നിരന്തരം ചെയ്യുന്ന ഭക്തിയുടെ സേവനം മൂലം സ്ഥിരചിത്തതയോടെ എന്നെ എപ്പോഴും സ്മരിക്കുന്ന യോഗാനിഷ്ഠന് ഞാൻ സുപ്രാപ്യനാണ്. അപ്പൊ എപ്പോഴും ഭക്തിയുടെ സേവനം ചെയ്യാൻ, എപ്പോഴും ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടിരുന്ന് സ്ഥിരചിത്തതയോടെ എന്നെ എപ്പോഴും സ്മരിക്കുന്ന യോഗാനിഷ്ഠൻ ആരാണോ ആ വ്യക്തിക്ക് എപ്പോഴും ഞാൻ എങ്ങനെയായിരിക്കും? ഞാൻ സുപ്രാപ്യനായിരിക്കും, പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ കാലദേശ ഭേദം കൂടാതെ വ്യതിചലിക്കാതെ എല്ലായ്പ്പോഴും കൃഷ്ണനെ പറ്റി ചിന്തിക്കുന്നു എന്നതാണ് ശുദ്ധഭക്തന്റെ സവിശേഷ ഗുണം. ഇതിന് യാതൊരു വിഘ്നവും ഉണ്ടായിക്കൂടാ. എവിടെ വെച്ചും ഏത് സമയത്തും ഭഗവാനെ സേവിക്കണം. ഇപ്പൊ കാലോ ദേശോ ഒന്നും നോക്കാതെ എല്ലാ സാഹചര്യത്തിലും എവിടെയായാലും ഭഗവാനെ സേവിച്ചുകൊണ്ടിരിക്കുന്നു, ഭഗവാനെ പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നതാണ് ആർക്കുള്ള ഗുണം? ഒരു ശുദ്ധഭക്തനുള്ള ഗുണം. അതിനൊരിക്കലും വിഘ്നം ഉണ്ടാകുന്നില്ല ശുദ്ധഭക്തന്റെ. ഏത് സമയത്തും ഭഗവാനെ സേവിച്ചുകൊണ്ടിരിക്കും. നമുക്കൊരു ഉദാഹരണം പറയാൻ സാധിക്കും. നമ്മൾ ശുദ്ധഭക്തനും തമ്മിലുള്ള വ്യത്യാസം ഈ കാലദേശം പറയുമ്പോ. ഹരേ കൃഷ്ണ, എങ്ങനെ ചെയ്യാം? ഇപ്പൊ ഞാൻ പറയട്ടെ. അതായത് നമ്മളിപ്പോ ഒരു തണുപ്പ് സ്ഥലത്താണ്. തണുപ്പ് സമയത്ത് ഇപ്പൊ രാവിലെ നമുക്ക് നല്ല തണുപ്പായിരിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ചിലപ്പോ രാവിലെ നമ്മൾ നേരത്തെ എഴുന്നേൽക്കില്ല. ഫസ്റ്റ് എഴുന്നേറ്റത്തിട്ട് നമ്മൾ എന്ത് ചെയ്യും? കുളിക്കുണ്ടാവില്ല നേരത്തെ തന്നെ. ഇപ്പൊ രാവിലെ പൂജയൊക്കെ ചെയ്യാനായിട്ടാണെങ്കിൽ ഇപ്പൊ 4:30 നമുക്ക് പൂജ ചെയ്യണമെങ്കിൽ നമ്മളപ്പ വിചാരിക്കും തണുപ്പല്ലേ, നമ്മൾ വിചാരിക്കും ഒരു 6 മണിയാകുമ്പോ ചെയ്താൽ മതി, തണുപ്പത്ത് എനിക്ക് കുളിച്ചിട്ട് വയ്യായ ഉണ്ടാവണ്ട എന്ന് ആര് വിചാരിക്കും? നമ്മളെ പോലുള്ളവർ വിചാരിക്കും. പക്ഷെ ശുദ്ധഭക്തൻ എന്താ പറയണത്? കാലോ ദേശോ ഭേദം കൂടാതെ എന്നാ പറയണത് അല്ലെ. ശുദ്ധഭക്തൻ എവിടെയായാലും എന്ത് ചെയ്തുകൊണ്ടിരിക്കും? അത് കറക്റ്റ് ആയിട്ട് ചെയ്തു പോയിക്കൊണ്ടിരിക്കും. അതേപോലെ തന്നെ ഓരോ സേവനങ്ങളായാലും ഇപ്പൊ നമ്മുടെ കാര്യങ്ങൾ ചെയ്ത് നമുക്ക് സമയമുണ്ടോ എന്ന് നമ്മൾ നോക്കും. ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ അത് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ടാവും. ഇല്ലെങ്കിൽ വേണ്ട, ചെയ്യില്ല. പക്ഷെ ശുദ്ധഭക്തൻ എങ്ങനെയായിരിക്കും? ആ കാര്യങ്ങൾക്കാണ് എപ്പോഴും പ്രാധാന്യം കൊടുക്കുന്നുണ്ടാവുക. അതാണ് ശുദ്ധഭക്തനും നമ്മളെ പോലുള്ളവർ. കാരണം നമ്മളിപ്പോ തുടക്കക്കാരാണ് അല്ലെ, നമ്മളിപ്പോ ഭക്തി പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നവരാ. നമ്മൾ എവിടേക്ക് എത്തിയിട്ടില്ല? ശുദ്ധഭക്തന്റെ തൊട്ടടുത്തല്ല, അത്രയും ദൂരത്താണ് നമ്മൾ നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മളിപ്പോ ചിന്തിക്കുന്നത് ഇങ്ങനെയായിരിക്കും. അപ്പൊ ഒരു ശുദ്ധഭക്തന്റെ ചിന്താഗതി അങ്ങനെയായിരിക്കും. അപ്പൊ നമ്മളിപ്പോ ഒരു ശുദ്ധഭക്തൻ ആയി കഴിഞ്ഞാൽ നമ്മളും ഏത് ലെവലിലായിരിക്കും ചെയ്യുന്നുണ്ടാവുക? ഈ ശുദ്ധഭക്തന്മാരെ പോലെ. മനസ്സിലായോ? ഇനി ആരാധനാ പദ്ധതി അനുസരിച്ച് ഭക്തി യോഗികൾ 5 തരത്തിലുണ്ട്. അപ്പൊ 5 തരത്തിൽ ഭക്തന്മാര് നമുക്ക് പറയാം. ശാന്തം, ദാസ്യം, സഖ്യം, വാത്സല്യം, മാധുര്യം. അതായത് ശാന്തരസത്തില് ഭഗവാനെ ആരാധിക്കുന്നവര്, ദാസ്യരസത്തില് ഭഗവാനെ ആരാധിക്കുന്നവര്, സഖ്യരസത്തില് ഭഗവാനെ ആരാധിക്കുന്നവര്, വാത്സല്യ ഭാവത്തില് ഭഗവാനെ ആരാധിക്കുന്നവര്, മാധുര്യ ഭാവത്തില് ഭഗവാനെ ആരാധിക്കുന്നവര്. 5 രസത്തില് നമുക്ക് എന്ത് സാധിക്കും? ഭഗവാനെ നമുക്ക് ആരാധിക്കാനായിട്ട് സാധിക്കും. ശാന്തം, ദാസ്യം, സഖ്യം, വാത്സല്യം, മാധുര്യം. ഇപ്പോൾ ശാന്തരസത്തില് ഭഗവാനെ ആരാധിക്കുക എന്ന് പറഞ്ഞാല് ഉദാഹരണം നമുക്ക് എന്ത് പറയാം? ഭഗവാന്റെ ഓടക്കുഴല്
ഭഗവാന് ചാർത്തുന്ന പൂക്കള്, അതൊക്കെ ശാന്തരസത്തിൽ വരുന്ന, ശാന്തഭാവത്തിൽ വരുന്നതാ. ദാസ്യഭാവത്തില്, ദാസ്യമായിട്ട് ആരെയാണ് ദാസ്യഭാവത്തിൽ ഭഗവാൻ ആരാധിക്കുന്നത് നമുക്ക് പറയാൻ പറ്റുന്നത്? ഹനുമാൻ സ്വാമി ദാസ്യഭാവത്തിലാണ് അല്ലെ ഭഗവാൻ ആരാധിക്കുന്നത്. അപ്പൊ ദാസ്യഭാവത്തില് ഭഗവാൻ ആരാധിക്കുന്നത് ഹനുമാൻ സ്വാമിയെ കുറിച്ച് പറയാം. ഭാവത്തില് അർജുനൻ എങ്ങനെയാണ്? സഖ്യഭാവത്തിലാണ് ഭഗവാന് ആരാധിക്കുന്നത്. വാത്സല്യഭാവത്തില് യശോദ മാതാവ് ഭഗവാന് വാത്സല്യഭാവത്തിലാണ്. മാധുര്യഭാവത്തിലാണെങ്കിലോ ഗോപികമാര്. അപ്പൊ ഇങ്ങനെ പല രീതിയിൽ നമുക്ക് ഭഗവാനെ എന്ത് ചെയ്യാൻ സാധിക്കും? ആരാധിക്കാൻ സാധിക്കും. ഇതിൽ ഏതെങ്കിലും ഒരു രസത്തില് നമ്മളും ഭഗവാൻ ആരാധിക്കുന്നവരാണ്. ഇതില് ഏതെങ്കിലും ഒരു രസത്തില് നമ്മളും ഭഗവാൻ ആരാധിക്കുന്നവരാണ്. പക്ഷെ എന്താ പ്രോബ്ലം? നമുക്ക് ഇപ്പൊ ഇത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. നമ്മൾ ഇതിൽ ഏത് ഭാവത്തിലാണെന്നുള്ളത് നമുക്ക് ഇപ്പൊ അറിയാനായിട്ട് സാധിക്കുന്നില്ല. നമ്മൾ അതൊക്കെ മറന്നുപോയി. ഇനി നമുക്കിത് ഓർമ്മ വരും എവിടെ എത്തുമ്പോ? ഏത് സ്റ്റേജിൽ എത്തുമ്പോഴാണ് നമുക്ക് ഓർമ്മ വരാ? പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ക്ലാസ്സില്. ഭാവ സ്റ്റേജിൽ അല്ലെ? ഭാവ സ്റ്റേജിൽ എത്തുമ്പോഴാണ് നമുക്ക് നമ്മളെ ശരിയായിട്ടുള്ള ആ ഒരു രൂപം, മൂലസ്ഥാനം, അല്ലെങ്കിൽ നമ്മളെ ഏത് ഭാവത്തിലാണ് നമ്മൾ ഭഗവാനെ ആരാധിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഭാവ സ്റ്റേജിൽ എത്തുമ്പോൾ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അതുവരെ നമ്മൾ ഫുള്ള് മറന്നിരിക്കുന്ന ഒരു അവസ്ഥയാണ്. നമുക്ക് ഇപ്പോഴത്തെ കാര്യം മാത്രം, ഇപ്പോഴത്തെ നമ്മുടെ അച്ഛൻ, അമ്മ, നമ്മുടെ കുടുംബം മാത്രമേ നമുക്ക് അറിയുള്ളൂ. പക്ഷെ നമ്മൾ ആ ഭാവ സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞാൽ, ഭക്തിയുടെ 9 തലങ്ങളുണ്ട്. ശ്രദ്ധ, സാധുസംഗ, ഭജനക്രിയ, അനർത്ഥ നിവർത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവം, പ്രേമം. ഭാവം കഴിഞ്ഞാൽ പ്രേമം, അത്രേ ഉള്ളൂ. അപ്പൊ അവിടെ എത്തിക്കഴിയുമ്പോഴാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത് നമ്മൾ ഏത് ഭാവത്തിലാണ് ഭഗവാൻ ആരാധിക്കുന്നത്. ചിലപ്പോ ശാന്തത്തിലായിരിക്കാം, ദാസ്യത്തിലായിരിക്കാം, സഖ്യത്തിലായിരിക്കാം, വാത്സല്യത്തിലായിരിക്കാം, മാധുര്യത്തിലായിരിക്കാം. ഇതിലേതെങ്കിലും ഒരു ഭാവത്തില് നമ്മളും ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരുന്നവരാണ്, ഭഗവാൻ ആരാധിച്ചു കൊണ്ടിരുന്നവരാണ് നമ്മളും. അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അപ്പോഴാണ് മാത്രം. മാമുപേത്യ പുനർജന്മ ദുഃഖാലയം അശാശ്വതം നാപ്നുവന്തി മഹാത്മാന സംസിദ്ധിം പരമാം ഗതിം. ഭക്തിയോഗം കൊണ്ട് എന്നെ പ്രാപിച്ച മഹാത്മാക്കൾ പരിപൂർണത നേടിയവരാകയാൽ പിന്നീട് ദുഃഖപൂർണവും അസ്ഥിരവുമായ ഈ ലോകത്തിലേക്ക് തിരിച്ചു വരുന്നില്ല. അപ്പൊ ഭക്തിയോഗത്തിലൂടെ ഭഗവാനെ പ്രാപിച്ചിട്ടുള്ള മഹാത്മാക്കള്, ഭക്തിയോഗത്തിലൂടെ ഭഗവാനെ പ്രാപിച്ചവര് അവരെന്താണ്? അവര് പൂർണ്ണത നേടിയവരാണ് അവര്. അതുകൊണ്ട് തന്നെ അവർക്ക് വീണ്ടും എന്ത് വരുന്നില്ല? ഈ ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരേണ്ടതായിട്ട് വരുന്നില്ല. ദുഃഖപൂർണവും അസ്ഥിരവുമായ എന്ന് പറഞ്ഞല്ലേ. ഈ ഭൗതിക ലോകം എങ്ങനെയാണ്? ദുഃഖം നിറഞ്ഞതാണ്, സ്ഥിരമല്ലാത്തതാണ്. അസ്ഥിരവുമല്ലാത്ത ഈ ഭൗതിക ലോകത്തിലേക്ക് അവര് തിരിച്ചു വരുന്നില്ല. അസ്ഥിരമായി ഈ പ്രപഞ്ചം ജനനം, വാർദ്ധക്യം, രോഗം, മരണം എന്നിവയാൽ ക്ലേശബഹുലമാകിയാൽ പരിപൂർണത നേടി ഗോലോക വൃന്ദാവനം എന്ന കൃഷ്ണലോകം പ്രാപിച്ച ഒരാൾ തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നില്ല. ദുഃഖാലയം, ദുഃഖത്തിന്റെ ആലയമാണ് ഇത് ഭൗതിക ലോകം എന്ന് പറയുന്നത്. അപ്പൊ ഈ ഭൗതിക പ്രപഞ്ചം എങ്ങനെയുള്ളതാണ്? ജന്മമൃത്യു ജരാവ്യാധികളാൽ ക്ലേശം നിറഞ്ഞതാണ് ഭൗതിക ലോകം. അതുകൊണ്ട് തന്നെ ഗോലോക വൃന്ദാവനം എന്ന കൃഷ്ണലോകത്തിലേക്ക് എത്തി കഴിഞ്ഞാല് ഒരു വ്യക്തി പിന്നെ തിരിച്ചെവിടേക്ക് പോകുന്നില്ല? ഈ ഭൗതിക ലോകത്തിലേക്ക് പോകുന്നില്ല. ആ ബ്രഹ്മ ഭുവനാലോക പുനരാവർത്തിനോർജുന മാമുപേത്യാതു കൗന്ദേയ പുനർജന്മാന വിദ്യതേ. ഭൗതിക ലോകത്തിൽ സർവോന്നതമായ ഗ്രഹം ബ്രഹ്മലോകം മുതൽ ഏറ്റവും അധമമായുള്ളവരെ ഉള്ളതുവരെ ജനന മരണങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ ഈ ഭൗതിക ലോകത്തില് എന്താണ്? എല്ലാതും ഭൗതിക ലോകത്തിൽ എവിടെ ആയാലും, ഭൂമിയിലായാലും, സ്വർഗത്തിലായാലും, നരകത്തിലായാലും എല്ലാവിടും എന്തുണ്ട്? അവിടെ ജനന മരണങ്ങൾ ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. എല്ലാവിടും ജനന മരണങ്ങളുണ്ട്. അതൊക്കെ ദുരിതം നിറഞ്ഞ സ്ഥലങ്ങളാണ് ഇത് ഈ പറഞ്ഞ എല്ലാതും. ഭൗതിക ലോകത്തിൽ ഏത് സ്ഥലം എടുത്താലും, സ്വർഗം എടുത്താലും, ഭൂമി എടുത്താലും, നരകം എടുത്താലും, ഏത് ലോകം എടുത്താലും അവിടെയൊക്കെ എന്തുണ്ട്? ദുരിതപൂർണമായിട്ടുള്ള സ്ഥലങ്ങളാണ്. അപ്പൊ കുന്തിപുത്ര, എന്റെ പദത്തിലെത്തിയവനാകട്ടെ പിന്നീട് ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നില്ല. അപ്പൊ എന്റെ പദത്തിൽ എടുത്തു കഴിഞ്ഞാല്, എന്റെ പദത്തിൽ എത്തിക്കഴിഞ്ഞാല് പിന്നീട് ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നില്ല. അപ്പൊ ഭൗതിക ലോകത്തിൽ ഏത് ഗ്രഹമായാലും, ബ്രഹ്മലോകം മുതൽക്ക് ഏതായാലും അധമമായിട്ടുള്ള ഏതായാലും അവിടെ ജനന മരണങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്ന ദുരിതപൂർണമായിട്ടുള്ള സ്ഥലങ്ങളാണ്. ഭഗവാന്റെ ആ പരമപദത്തിൽ എത്തിക്കഴിഞ്ഞാലോ പിന്നെ വീണ്ടും ഈ ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരേണ്ടി വരില്ല, ജന്മം എടുക്കേണ്ടതായിട്ടും വരുന്നില്ല.
ഉത്കൃഷ്ട ഗ്രഹങ്ങളിൽ വെച്ച് കൃഷ്ണാവബോധത്തിൽ പുരോഗമിക്കുന്നവർ കൂടുതൽ കൂടുതൽ ഉത്കൃഷ്ടമുള്ള ഗ്രഹങ്ങളിലേക്ക് ക്രമേണ ഉയർന്ന് മഹാപ്രളയകാലത്ത് ശാശ്വതമായ ആത്മീയധാമത്തിലെത്തുന്നു. എന്നാൽ ബ്രഹ്മലോകത്തിൽ വെച്ച് കൃഷ്ണാവബോധം പരിശീലിക്കാതിരുന്നതിനാൽ അയാൾക്ക് ഭൂമിയിൽ തിരിച്ചു വരേണ്ടി വരും. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, നമ്മള് ഉത്കൃഷ്ട ഗ്രഹങ്ങളിൽ വെച്ച് കൃഷ്ണാവബോധത്തിൽ പുരോഗമിക്കുന്നവര്, ഇപ്പോ കൃഷ്ണാവബോധത്തിൽ നമുക്ക് പുരോഗതി ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? നമുക്ക് ഉത്കൃഷ്ടമുള്ള ഗ്രഹങ്ങളിലേക്ക് ക്രമേണ ഉയർന്ന് മഹാപ്രളയകാലത്ത് ശാശ്വതമായ ആത്മീയധാമത്തിലേക്ക് എത്താനായിട്ട് സാധിക്കും. നമുക്കറിയാം, മഹാപ്രളയം നടക്കുമ്പോൾ എല്ലാതും ഇല്ലാതാവും. അപ്പൊ ആ സമയത്ത് നമുക്ക് എന്ത് സാധിക്കും? എല്ലാതും ഇല്ലാതാവുമ്പോ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ കൃഷ്ണാവബോധത്തിൽ പുരോഗമിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് സാധിക്കും? ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ ഉത്കൃഷ്ട ഗ്രഹങ്ങളിൽ പോയാലും നമ്മൾ എന്ത് ചെയ്തിരിക്കണം? ഭഗവാന്റെ സേവനം നമ്മൾ മുടക്കാൻ പാടില്ല. എന്നാൽ ഇവിടെ അടുത്ത വരി പറഞ്ഞെന്ന് വെച്ചാൽ, ബ്രഹ്മലോകത്തിൽ വെച്ച് കൃഷ്ണാവബോധം പരിശീലിക്കാതിരുന്നാൽ അയാൾക്ക് ഭൂമിയിൽ തിരിച്ചു വരേണ്ടി വരും. അപ്പൊ നമ്മൾ ഈ ഭൂമിയിലല്ല, എവിടെ പോയാലും നമ്മൾ എന്ത് ചെയ്തിരിക്കണം? ഭഗവത് സേവനം നമ്മൾ ചെയ്തിരിക്കണം, ഭക്തിയുടെ സേവനം നമ്മൾ ചെയ്തിരിക്കണം. അവിടെയും ചെന്നിട്ട് നമ്മൾ കൃഷ്ണാവബോധം പരിശീലിക്കുന്നില്ലെങ്കിൽ നമുക്ക് എവിടേക്ക് തന്നെ തിരിച്ചു പോരാം? ഈ ഭൂമിയിലേക്ക് തന്നെ തിരിച്ചു പോരേണ്ടതായിട്ട് വരും. അപ്പൊ നമ്മള് ഈ 17-14 ലോകത്തിൽ എവിടെയാണെങ്കിലും നമ്മൾ എന്ത് ചെയ്തിരിക്കണം? ഭഗവാന് സേവനം ചെയ്തിരിക്കണം, കൃഷ്ണാവബോധം പരിശീലിച്ചിരിക്കണം. അത് ചെയ്തില്ലെങ്കിൽ വീണ്ടും നമ്മൾ എവിടേക്ക് തന്നെ വന്നുകൊണ്ട് വരും? ഈ ഭൂമിയിലേക്ക് തന്നെ വരേണ്ടതായിട്ട് വരും. ഭൗതികവും ആത്മീയ ലോകത്തിന്റെ താരതമ്യം. ഇനി രണ്ട് ലോകത്തിന്റെ താരതമ്യെ കുറിച്ചാണ് പറയുന്നത്. ഭൗതിക ലോകം നിരന്തരം സൃഷ്ടിക്കപ്പെടുകയും നശിപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. സൃഷ്ടിയുടെ നാശത്തിന്റെയും ഈ മഹാസമുദ്രത്തിനും അപ്പുറം ഭഗവാന്റെ ധാമം സ്ഥിതി ചെയ്യുന്നു. അവിടെ ഭഗവാൻ സന്നിഹിതനായിരിക്കുന്നു. അചഞ്ചലമായ ഭക്തിയാൽ മാത്രമേ ഭഗവാനെ നേടാനായിട്ട് സാധിക്കുള്ളൂ. സഹസ്രയുഗ പര്യന്തം അഹര്യാത് ബ്രഹ്മണോ വിദുഃ രാത്രിം യുഗസഹസ്രാന്തം തേഹോ രാത്രാവിഭോജനഃ. മനുഷ്യഗണിത പ്രകാരം 1000 യുഗങ്ങൾ വേണം ബ്രഹ്മാവിന്റെ ഒരു ദിവസത്തിന്. അത്രയ്ക്ക് രാത്രിക്കും അത്ര തന്നെ. അപ്പൊ മനുഷ്യ ഗണിത പ്രകാരം ബ്രഹ്മാവിന്റെ ഒരു ദിവസം എന്ന് പറയുന്നത് എന്താണ് പറയണത്? 1000 യുഗങ്ങളാണ് ബ്രഹ്മാവിന്റെ ഒരു പകലാണ്. ഒരു ദിവസത്തിന് രാത്രിക്കും അത്ര തന്നെ എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പൊ അതായത് ഇപ്പൊ ബ്രഹ്മാവിന്റെ ഒരു ദിവസം എന്ന് പറയുന്നത് എത്ര വേണം? 2000 ചതുർയുഗങ്ങൾ അല്ലെ? 1000 അല്ല 2000 വരും. അപ്പൊ 1000 രണ്ട് വരില്ലേ? അപ്പൊ 2000 ചതുർയുഗങ്ങളാണ് എന്ത്? ഒരു കൽപ്പം. കൽപ്പം ഒരു പകലിനെയാണ് കൽപ്പം എന്ന് പറയുന്നത്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് കൽപ്പാണ്. കൽപ്പം എന്ന് പറയുന്നത് 1000 യുഗങ്ങളാണ് എന്ത്? 1000 യുഗങ്ങളാണ് ബ്രഹ്മാവിന്റെ ഒരു കൽപ്പം എന്ന് പറയുന്നത്, പകൽ എന്ന് പറയുന്നത്. അപ്പൊ രാത്രിക്കും അത്ര തന്നെ വേണ്ടി വരുമ്പോ അതിന്റെ അർത്ഥം എന്താ വരി? 2000 ഇല്ലേ? 2000 ആയിരിക്കും ഒരു ദിവസത്തിന് വരുന്നത്. 1000 തവണ നമ്മുടെ 3,11,40,000 വർഷങ്ങളാണ് മനുഷ്യഗണിത പ്രകാരം ഒരു ബ്രഹ്മാവിന്റെ ആയുഷ്കാലം. ഈ കണക്കനുസരിച്ച് ചിന്തിക്കുമ്പോൾ ബ്രഹ്മാവിന്റെ ആയുഷ്കാലം അതിരറ്റതും അസാധാരണവുമെന്ന് തോന്നാം. പക്ഷെ നിത്യതയുടെ കാഴ്ചപ്പാടിൽ ഒരു പിടിമിന്നൽ പോലെ ക്ഷണികമാണത്. ഇപ്പൊ നമ്മുടെ ഓരോരുത്തരുടെയും ആയുസ് എങ്ങനെയാണ്? വ്യത്യാസമായിരിക്കും. ഇപ്പൊ നമ്മള് മനുഷ്യരിപ്പോ 50 വർഷം അല്ലെങ്കിൽ 100 വർഷം നമ്മൾ ജീവിക്കുന്നത്, 100 കൊല്ലം. ഇപ്പൊ ബ്രഹ്മാവിനെ സംബന്ധിച്ച് എങ്ങനെയാണ്? 3,11,40,000 വർഷമാണ് ബ്രഹ്മാവിന്റെ ആയുഷ്കാലം. ഇപ്പൊ നമ്മളത് 100 വർഷമാണെങ്കിൽ ബ്രഹ്മാവിന്റെ ഇത്ര വർഷമാണ്. ഇപ്പൊ ഒരു ഈയാമ്പാറ്റ അല്ലെങ്കിൽ ചെറിയൊരു പ്രാണിനെ എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയില്ല, അതിന് 3 മണിക്കൂറാണ് അതിന്റെ ആയുസ്. ഈ 3 മണിക്കൂറിനുള്ളിൽ അത് എന്ത് ചെയ്യുന്നുണ്ട്? അത് ജനിച്ചത് വലുതായി, അത് പഠിക്കുന്നുണ്ടെങ്കിൽ പഠിച്ച്, അതല്ലെങ്കിൽ എന്താണ്, അത് കല്യാണം കഴിച്ചു, കുട്ടികളായി, പിന്നെ പേരക്കുട്ടികളായി, മരണം സംഭവിക്കും അല്ലെ? അതായത് ഈ 3 മണിക്കൂറിനുള്ളിൽ ഇതൊക്കെ നടക്കും. അപ്പൊ നമ്മളെ 100 വർഷം എന്ന് പറഞ്ഞ ദേവന്മാരെ സംബന്ധിച്ച് നമ്മൾ ഈ പ്രാണിനെ കുറിച്ച് പറഞ്ഞ പോലെയാണ് നമ്മളെ സംബന്ധിച്ച് ദേവന്മാര് ചിന്തിക്കുക. കാരണം നമുക്കിപ്പോ 100 വർഷം എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ച് എന്താണ്? നമ്മളെ എങ്ങനെയാണ് പറയണത്? നമ്മുടെ 12 വർഷം നമ്മുടെ ഒരു വർഷം അവരുടെ ഒരു ദിവസം അല്ലെ? അങ്ങനെയല്ലേ കണക്ക്? നമ്മളെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ ഒരു ദിവസം കഴിയുമ്പോ നമ്മുടെ
ഒരു വർഷം അവരുടെ സംബന്ധിച്ച് അവിടെ ഒരു ദിവസമേ കഴിഞ്ഞിട്ടുള്ളൂ അല്ലെ. അപ്പൊ അത്രയും വ്യത്യാസം ഓരോന്നനുസരിച്ചുണ്ട്, ഓരോന്നിന്റെ വ്യത്യാസമായിരിക്കും വരുന്നത്. ഇവിടെ ദേവന്മാരെ നമ്മളെയും കമ്പയർ ചെയ്യുമ്പോ അങ്ങനെ വരും. ഇപ്പൊ നമ്മള് പ്രാണികളെ വെച്ച് ഇപ്പൊ നമ്മൾ പറയുമ്പോ ആ 3 മണിക്കൂർ അവരെ സംബന്ധിച്ച്. മാതാജി, ഒരു സംശയം ചോദിച്ചോട്ടെ? ആ നമ്മുടെ ഒരു വർഷമാണല്ലോ പിതൃക്കളുടെ ഒരു ദിവസമായിട്ട് പറഞ്ഞു കേട്ടിരിക്കുന്നത്. ആ അവരുടെ ഒരു വർഷല്ലേ ദേവന്മാരുടെ ഒരു ദിവസം? അങ്ങനെ കേട്ടിരുന്നു കേട്ടോ, അതുകൊണ്ട് ചോദിച്ചതാണേ. ദേവന്മാരുടെ എങ്ങനെ പറഞ്ഞത്? ദേവന്മാരുടെ ഒരു വർഷം, പിതൃക്കളുടെ ഒരു വർഷം ദേവന്മാരുടെ ഒരു ദിവസം എന്നാണ് ഞാൻ കേട്ടിരുന്നത് കേട്ടോ, അറിയില്ല. അങ്ങനെ ഞാൻ കേട്ടിട്ടില്ല എന്ന് തോന്നുന്നു മാതാജി. കാരണം നമ്മള് ദേവന്മാരെ വെച്ചിട്ട് പറയുന്നുള്ളൂ, പിതൃക്കളുടെ സെപ്പറേറ്റ് ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. നമ്മളെ പിതൃക്കൾക്ക് ബലി ചെയ്യൂലോ, നമ്മള് വർഷത്തിൽ 3 പ്രാവശ്യമല്ലേ ബലി ഇടുക. അതുകൊണ്ട് പറഞ്ഞതാണേ, സംശയം ചോദിച്ചതാണ് കേട്ടോ. അല്ല, എനിക്കും അറിയില്ല, ഞാനത് നോക്കിയിട്ട് പറഞ്ഞുതരാം, ക്ലിയർ ആക്കിയിട്ട് പറഞ്ഞുതരാം കേട്ടോ. മാതാജി, അപ്പൊ ഇവിടെ നമ്മളിപ്പോ നമുക്ക് ഇത്രയും മനസ്സിലാക്കാം. അപ്പൊ ഓരോരുത്തരുടെയും ആ ഒരു എന്താ പറയുക ഘടന അനുസരിച്ച് ആയുഷ്കാലം പല രീതിയിലുള്ളതാണ്. അപ്പൊ അതനുസരിച്ച് നമ്മൾക്ക് എന്താണ് ഓരോരുത്തർക്കും ആ കാഴ്ചപ്പാടിൽ വ്യത്യാസം വരും. അപ്പൊ നിത്യതയുടെ കാഴ്ചപ്പാടിൽ ഒരു മിന്നൽ പോലെ ക്ഷണികമായിരിക്കും ഇത്. അവ്യക്താത്യക്തയാ സർവ പ്രഭവന്ത്യേഹ രാഗമേ രാത്രിയാഗമേ പ്രലീയന്തേ തത്രൈവാവ്യക്ത സംചകേ. ബ്രഹ്മദിനാരംഭത്തിൽ സർവഭൂതങ്ങളും അവ്യക്തത്തിൽ നിന്ന് പ്രത്യക്ഷീഭവിക്കുന്നു. പിന്നീട് രാത്രിയാകുമ്പോൾ അവ അവ്യക്തത്തിൽ തന്നെ വീണ്ടും ലയിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഒരു ബ്രഹ്മദിനം ആരംഭിക്കുമ്പോ, ബ്രഹ്മാവിന്റെ ഒരു ദിനം ആരംഭിക്കുമ്പോ എല്ലാ ഭൂതങ്ങളും എന്ത് ചെയ്യും? അവ്യക്തത്തിൽ നിന്ന് പ്രത്യക്ഷീഭവിക്കും. അതായത് നമ്മൾ പറഞ്ഞു ബ്രഹ്മാവിന്റെ രാത്രി ഒരു പകല് കൽപ്പമാണെന്ന് പറഞ്ഞു. രാത്രിയാവുമ്പോ എല്ലാതും ആരിലേക്ക് പോകും? ഭഗവാനിലേക്ക് പോകും. ഭഗവാനിലേക്ക് പോയിട്ട് പിറ്റന്നാള് ബ്രഹ്മാവിന് നേരം വെളുക്കുമ്പോ, അതായത് പകലാകുമ്പോ ഇതെല്ലാം വീണ്ടും വരികയും ചെയ്യും. അപ്പൊ അതാണ് ബ്രഹ്മാവിന്റെ ഒരു ദിനം ആരംഭിക്കുമ്പോ എല്ലാ ജീവാത്മാക്കളും എന്ത് ചെയ്യും? അവ്യക്തത്തിൽ നിന്ന് വീണ്ടും പ്രത്യക്ഷീഭവിക്കും. പിന്നീട് രാത്രിയാകുമ്പോഴോ വീണ്ടും അത് അവ്യക്തയിൽ തന്നെ ലയിക്കുകയും ചെയ്യും. അതാണ് നമ്മൾ പറഞ്ഞ ചെറിയ പ്രളയം അല്ലെ, സാധാരണ നൈമിത്തിക പ്രളയം എന്ന് പറഞ്ഞു. അതാണ് നമ്മൾ ഈ പറയുന്നത്. 2 തരത്തിൽ പ്രളയം സംഭവിക്കും. ഒന്ന് ബ്രഹ്മാവിന്റെ ഒരു രാത്രിയിലും, പിന്നെ ബ്രഹ്മാവിന്റെ ആയുസ് തീരുമ്പോഴും. അപ്പൊ എല്ലാം പോകും. അല്ലെങ്കിൽ എന്താണ്, 3 ലോകങ്ങൾ മാത്രമേ പോകുന്നുള്ളൂ. ഒന്ന് ഭൂമിക്ക് മുകളിലുള്ള ഭൂമിയും, പിന്നെ എന്താണ് ഭൂവർലോകവും സ്വർലോകം, 3 ലോകങ്ങളാണ് പോകുന്നത്. ഇവിടെ ചാക്രിക സൃഷ്ടിയും നാശവും. അപ്പൊ ബ്രഹ്മാവിന്റെ ഒരു ദിവസം, ബ്രഹ്മത്തിന്റെ ദിനം ആരംഭത്തിൽ സർവ്വഭൂതങ്ങളും അവ്യക്തത്തിൽ നിന്ന് പ്രത്യക്ഷീഭവിക്കുന്നു. പിന്നീട് രാത്രിയാവുമ്പോൾ അവ അവ്യക്തത്തിൽ തന്നെ വീണ്ടും ലയിക്കുകയും ചെയ്യും. അപ്പൊ ഇതൊക്കെ ആരിലേക്കാണ് പോകുന്നത്? ഭഗവാനിലേക്ക് പോകും. പിറ്റന്ന് വീണ്ടും വരികയും ചെയ്യും. അങ്ങനെയാണിത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഭൂതഗ്രാമാസ ഏവായം ഭൂത്വാ ഭൂത്വാ പ്രലീയത്തെ രാത്രിയാഗമേ വശപാർത്ഥ പ്രഭവത്യാഹരാഗമേ. വീണ്ടും വീണ്ടും ബ്രഹ്മദിനാരംഭത്തോടെ സകല ഭൂതജാലങ്ങളും ഉളവാകുന്നു. നിശാഗമത്തിൽ അവയെല്ലാം നിസ്സഹായരായി നശിക്കുന്നു. അപ്പൊ വീണ്ടും ഇതന്നെ സംഭവിച്ചുകൊണ്ടിരിക്കും. ബ്രഹ്മദിനം ആരംഭിക്കുമ്പോ എല്ലാതും വരും. അത് കഴിഞ്ഞിട്ട് രാത്രിയാകുമ്പോ എന്താ സംഭവിക്കുന്നതെല്ലാം നശിക്കുകയും ചെയ്യും. കൃഷ്ണാവബോധം ആർജിച്ച മനീഷികൾ മാത്രം ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന നാമോച്ചാരണത്തിൽ മുഴുകി മനുഷ്യ ജീവിതത്തെ തികച്ചും ഭഗവത് സേവനത്തിനായി അർപ്പിക്കുന്നു. ഈ ജന്മത്തിൽ തന്നെ കൃഷ്ണന്റെ ആധ്യാത്മിക ഗ്രഹത്തിൽ പ്രവേശിക്കാനും അവിടെ പുനർജന്മ ക്ലേശത്തിന് ഇടവരാതെ ശാശ്വത ആനന്ദം അനുഭവിക്കാനും അവർക്ക് കഴിയും. അപ്പൊ മനുഷ്യര് കൃഷ്ണാവബോധം ഉദിച്ച മനുഷ്യരെന്ത് ചെയ്യും? ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട്, ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചുകൊണ്ട് മനുഷ്യന്റെ ജീവിതത്തെ എപ്പോഴും എന്ത് ചെയ്തുകൊണ്ടിരിക്കും? ഭഗവാന്റെ സേവനത്തിനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ഭഗവാന്റെ ധാമത്തിലേക്ക് പ്രവേശിക്കാനും നമ്മുടെ പുനർജന്മ ക്ലേശത്തിന് ഇടവരാതെ, നമുക്ക് വീണ്ടും ഒരു പുനർജന്മം ഉണ്ടാകാതെ ഈ ഭൗതിക ലോകത്തിലേക്ക് വീണ്ടും തിരിച്ചു വരാനാകാത്ത വിധത്തിൽ ആ ശാശ്വതം അനുഭവിക്കാനായിട്ട് നമുക്ക് സാധിക്കുകയും ചെയ്യും. പരസ്തമത്തു ഭാവോന്യോ വ്യക്താത് സനാതനഃ യാസാ സർവേഷു ഭൂതേഷു നശ്യതു ന വിനശ്യതി.
വ്യക്തവും അവ്യക്തവുമായ ഭൗതിക പ്രകൃതിക്ക് അതീതമായി സനാതനമായ ഒരു മറ്റൊരു വ്യക്തഭാവമുണ്ട്. സമുത്കൃഷ്ടമായ അതിന് ഒരിക്കലും നാശമില്ല. സർഗാവസാനത്തിലും അത് അതേപോലെ നിലനിൽക്കുന്നു. അപ്പൊ വ്യക്തവും അവ്യക്തവുമായിട്ടുള്ള ഭൗതിക പ്രകൃതികൾക്ക് അതീതമായിട്ട് സനാതനമായ മറ്റൊരു വ്യക്തഭാവമുണ്ട്. അതാണ് എന്ത് നമ്മൾ പറഞ്ഞ വ്യക്തവും അവ്യക്തവുമായിട്ടുള്ള ഭൗതിക പ്രകൃതിക്ക് അതീതനായിട്ടുള്ള സനാതനമായ മറ്റൊരു വ്യക്തിഭാവം. സമുത്കൃഷ്ടമായ അതിനൊരിക്കലും നാശം സംഭവിക്കുന്നില്ല. സർഗത്തിന്റെ അവസാനത്തിലും അതെന്താണ് അതേപടി നിലനിൽക്കുന്നു. അപ്പൊ ആരെക്കുറിച്ചാ പറയണത്? അതീന്ദ്രിയമായിട്ടുള്ള സനാതനായിട്ടുള്ള ഭഗവാന്റെ ആ ശക്തിയെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ അത് ഭഗവാൻ ഒരിക്കലും എന്ത് സംഭവിക്കുന്നില്ല? നാശം സംഭവിക്കുന്നില്ല. ഭഗവാന് ഭൗതിക പ്രകൃതിക്ക് അതീതനാണ്. മാത്രമല്ല എന്താണ് ഒരിക്കലും നാശമില്ലാത്തതാണ്. എല്ലാ സമയത്തും അതേപോലെ തന്നെ നിലനിൽക്കുന്നതാണ്. നമ്മുടെ 3,11,40,000 കോടി വർഷങ്ങളാണ് മനുഷ്യ ഗണിത പ്രകാരം. ഇത് നേരത്തെ സൈഡിലല്ലേ? അവ്യക്തോക്ഷര ഇത്യുക്ത സമാഹു പരമാം ഗതി യം പ്രാപ്യ നിവർത്തന്തെ തഥാ മാ പരമം മമ. ഇനി ഭഗവാന്റെ ധാമത്തെ കുറിച്ച് പറയാണ്. എന്താണ്? വേദാന്തികൾ അവ്യക്തമെന്നും അക്ഷയമെന്നും വിശേഷിപ്പിക്കുന്നതും പരമമായ പ്രാപ്യസ്ഥാനം എന്നറിയപ്പെടുന്നതും ഒരിക്കൽ എത്തിച്ചേർന്നാൽ പിന്നെ മടങ്ങി വരേണ്ടതില്ലാത്തതുമാണ് എന്റെ ധാമം. അപ്പൊ വേദാന്തികൾ എന്താ പറയുന്നത്? അവ്യക്തമാണത്, അക്ഷയമാണെന്നാണ് വിശേഷിപ്പിക്കുന്നത്. പിന്നെ മാത്രമല്ല എങ്ങനെയാണ്? പരമമായ പ്രാപ്യസ്ഥാനം എന്നാണ് അത് അറിയപ്പെടുന്നത്. ഏറ്റവും പരമമായിട്ടുള്ള ഒരു പ്രാപ്യസ്ഥാനമാണിത് ഭഗവാന്റെ ധാമം. മാത്രമല്ല ഒരിക്കൽ എത്തിച്ചേർന്നാൽ പിന്നെ തിരിച്ചു വരേണ്ടില്ലാത്തത്, മടങ്ങി വരേണ്ടതില്ലാത്തതുമാണ് ഭഗവാന്റെ ധാമം എന്ന് പറയുന്നു. ചിന്താമണി ധാമം എന്നാണ് പറയുന്നത്. ചിന്താമണി ധാമം സർവ്വ അഭിലാഷങ്ങളും നിറവേറ്റുന്നതാണ് എന്ത്? ഈ ചിന്താമണി ധാമം എന്ന് പറയുന്നത്. എന്നാൽ ഭഗവാന്റെ കൃഷ്ണന്റെ പരമധാമത്തെ ബ്രഹ്മസംഹിതയിൽ പറയുന്നത് ചിന്താമണി ധാമം എന്നാണ്. സർവ്വ അഭിലാഷങ്ങളും നിറവേറ്റപ്പെടുന്നതാണ് ചിന്താമണി ധാമം. ഭൂമിയിൽ ഡൽഹിക്ക് 90 നാഴിക തെക്കു കിഴക്കായി ആധ്യാത്മിക അന്തരീക്ഷത്തിലുള്ള ഗോലോക വൃന്ദാവനത്തിന്റെ ഒരു ഭൗതിക പ്രതിരൂപമുണ്ട്. മഥുര ജില്ലയിൽ 84 ചതുരശ്ര നാഴികയോളം വിസ്തൃതിയിലുള്ള വൃന്ദാവനം എന്ന ആ പ്രദേശത്തായിരുന്നു കൃഷ്ണൻ ഭൂമിയിൽ അവതരിച്ച കാലത്ത് കളിച്ചു നടന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞ ഈ ചിന്താമണി ധാമം ഭഗവാന്റെ ഗോലോക വൃന്ദാവനം, അത് ഭൗതിക ലോകത്തിലും ഉണ്ട് ഒരു വൃന്ദാവനം. മധുര ജില്ലയില് ഉള്ള സ്ഥലമാണ് എന്ത്? വൃന്ദാവനം. ആ വൃന്ദാവനത്തിലാണ് ഭഗവാൻ ഭൂമിയിൽ അവതരിച്ച സമയത്ത് ഭഗവാൻ കളിച്ചു നടന്ന സ്ഥലമാണിത് വൃന്ദാവനം. പുരുഷസ്സ പരം പാർത്ഥ ഭക്ത്യാലാഭ്യസ്തനന്യയ യസ്യാന്തസ്ഥാനി ഭൂതാനി യേന സർവമിദം തദം. ശുദ്ധമായ ഭക്തി കൊണ്ട് മാത്രം പ്രാപ്യനാണ് സർവരിലും മഹത്തനായ ആ പരമദിവ്യോത്തമ പുരുഷൻ. സ്വധാമസ്ഥനെങ്കിലും സർവവ്യാപിയും സർവത്തെയും ഉൾക്കൊള്ളുന്നവനുമാണ് അദ്ദേഹം. അപ്പൊ ശുദ്ധമായ ഭക്തിയുടെ സേവനം കൊണ്ട് മാത്രമേ ഭഗവാനെ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? പ്രാപിക്കാനായിട്ട് സാധിക്കുള്ളൂ. ഭക്തി ഇല്ലാതെ ഭഗവാനെ കുറിച്ച് അറിയാനോ ഭഗവാനെ പ്രാപിക്കാനോ നമുക്ക് സാധിക്കില്ല. സ്വധാമസ്ഥനെങ്കിലും സർവവ്യാപിയും സർവത്തെയും ഉൾക്കൊള്ളുന്നവനാണ് ഭഗവാൻ. അപ്പൊ ഭഗവാൻ എവിടെയാണ്? സ്വധാമത്തിലാണ്. ഭഗവാൻ ഒരിക്കലും സ്വധാമം വിട്ടു പോകുന്നില്ല എന്നാ പറയുന്നത്. ഭഗവാൻ എപ്പോഴും എവിടെ തന്നെയാണ്? സ്വധാമത്തില്. ഭഗവാന്റെ സ്വധാമം ഏതാണ്? ഗോലോക വൃന്ദാവനത്തിൽ തന്നെയാണ് ഭഗവാൻ. പക്ഷെ എന്നിരുന്നാലും ഭഗവാൻ ആരാണ്? സർവവ്യാപിയാണ്, സർവത്തെയും ഉൾക്കൊള്ളുന്നവനുമാണ് ഭഗവാൻ. ഭഗവാൻ എപ്പോഴും വൃന്ദാവനത്തിൽ തന്നെയാണ്. പക്ഷെ എന്നിരുന്നാലും ഭഗവാൻ സർവവ്യാപിയും സർവത്തെയും ഉൾക്കൊള്ളുന്നവനുമാണ് ഭഗവാൻ. ആനന്ദ ചിന്മയ രസ എന്നാണ് ആധ്യാത്മിക ആനന്ദപൂർണമായ ഈ സ്ഥാനത്തെ ബ്രഹ്മസംഹിത വിശേഷിപ്പിക്കുന്നത്. അവിടെ കാണാവുന്ന വിശേഷങ്ങൾക്കെല്ലാം ഒരേ ഗുണമാണ് ആധ്യാത്മിക ആനന്ദം. ഇത് മറ്റേ ഭഗവാന്റെ ധാമത്തെ കുറിച്ച് പറയുന്ന സ്ലൈഡിൽ വരുന്നതായിരിക്കും. ആനന്ദ ചിന്മയ രസ. ആനന്ദ ചിന്മയ രസ എന്നാണ് ആധ്യാത്മിക ആനന്ദപൂർണമായ ഈ സ്ഥാനത്തെ ബ്രഹ്മസംഹിതയിൽ വിശേഷിപ്പിക്കുന്നത്. അവിടെ കാണാവുന്ന വർണ്ണവിശേഷങ്ങൾക്കെല്ലാം ഒരേ ഒരു ഗുണമാണ്. എന്താണ് കിട്ടുന്നത് നമുക്ക് അവിടെ? അതീന്ദ്രിയമായ ആനന്ദം. അതാണ് നമുക്ക് കിട്ടാനായിട്ട് സാധിക്കുന്നത്.
ഇവിടെ നമ്മൾ ആ ശ്ലോകത്തിന്റെ കൂടി പറയാണ്. എന്താണ് പറഞ്ഞ ആത്മീയ ലോകവും ഭഗവത് ധാമത്തിന്റെ വിവരണം എന്താണ് പറഞ്ഞ കൃഷ്ണന്റെ പരമമായത് എന്താ വെച്ചാൽ കൃഷ്ണന്റെ ധാമം കൃഷ്ണനിൽ നിന്ന് വ്യത്യസ്തമല്ല. ഒരിക്കലും ഭഗവാന്റെ ധാമം എങ്ങനെയല്ല, ഭഗവാനും ഭഗവാന്റെ ധാമവും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല. പിന്നെ അത് മാത്രമല്ല, അതെങ്ങനെയാണ് ജനന മരണങ്ങളിൽ നിന്ന് മുക്തമായിട്ടുള്ളതാണ്. ഭഗവാന്റെ ധാമം ജനന മരണങ്ങളിൽ നിന്ന് മുക്തനായിട്ടുള്ളതാണ്. പിന്നെ അതോ ഭഗവാന്റെ ശക്തി, ഉയർന്ന ശക്തി, ഗുണനിലവാരത്തിൽ ഭൗതിക ശക്തിയിൽ നിന്ന് വിപരീതമാണ്. അപ്പൊ ഒരിക്കലും നശിക്കാത്തതാണ് ആരുടെ ശക്തികള്? ഭഗവാന്റെ ശക്തികള്. പിന്നെ ദുരിതങ്ങൾ നിറഞ്ഞ ഭൗതിക ലോകത്തിന്റെ വിപരീതമാണിത് ഭഗവാന്റെ ലോകം, ആധ്യാത്മിക ലോകങ്ങള്. അതായത് പരമാനന്ദമാണ് നമുക്ക് എവിടെ അനുഭവിക്കാൻ സാധിക്കുന്നത്? ഭഗവാന്റെ ലോകത്ത് അനുഭവിക്കാനായിട്ട് സാധിക്കുന്നത്. പിന്നെ എല്ലാവിധത്തിലുള്ള ആഗ്രഹങ്ങളും നിറവേറ്റുന്നതാണ് ഭഗവാന്റെ ധാമം. പിന്നെ എല്ലാവരും ആകർഷകമാണ്. ഭഗവാന്റെ ധാമത്തില് എല്ലാതും നമ്മള് ആകർഷകമായിട്ടുള്ളതാണ്. പിന്നെ അവ്യക്തമായിട്ടുള്ളതാണ്. നമുക്ക് എന്താ പറയുക, ഇവിടെ വ്യക്തമായിട്ടല്ല, നമുക്കൊന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അവ്യക്തമായിട്ട് വേദാന്തികൾ അവ്യക്തം എന്ന് പറയുന്നത്, അതായത് മറ്റുള്ളവർക്ക് എന്താണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. നമുക്കൊരിക്കലും വ്യക്തമായിട്ട് അറിയാൻ സാധിക്കുന്നതല്ല, അതുകൊണ്ട് അവ്യക്തം. പിന്നെ വ്യക്തവും അവ്യക്തമായ ഭൗതിക പ്രകൃതിക്ക് അതീതമാണ്. ഈ ഭൗതിക പ്രകൃതിക്ക് അതീതമാണ് എന്ത്? ഈ ഗോലോക വൃന്ദാവനം, പരമമായ പ്രാപ്യസ്ഥാനം. എല്ലാവരുടെയും പരമമായ പ്രാപ്യസ്ഥാനമാണിത് ഭഗവാന്റെ ധാമം. മടങ്ങി വരേണ്ടാത്ത ഒരിടം. അപ്പൊ ഒരിക്കലും എത്തിച്ചേർന്നാല് മടങ്ങി വരേണ്ടാത്ത ഒരു സ്ഥലമാണിത് ഭഗവാന്റെ പറഞ്ഞ ഈ ആധ്യാത്മിക ലോകം, അതായത് ഗോലോക വൃന്ദാവനം എന്ന് പറയാം. പരമോന്നത പ്രാപിക്കാനുള്ള ഭക്തിയുടെ പരമാധികാരം. 23 മുതൽ 26 വരെ ജ്ഞാനയോഗിയുടെ പരമോന്നത പ്രാപിക്കുന്നത്, പിന്നെ പരമോന്നത പ്രാപിക്കുന്നതിലെ ഭക്തിയുടെ മേൽക്കോയ്മ. യത്ര ആവൃത്തിം ചൈവ യോഗിനാം പ്രയാത യാന്തി തം കാലം വക്ഷ്യാമി ഭരതർഷഭ. ഭരതർഷഭ, ഇനി ഏതേതു കാലങ്ങളിൽ ദേഹത്യാഗം ചെയ്യുന്ന യോഗിക്ക് പുനർജന്മം വേണ്ടി വരില്ല എന്നും ഏതേതു കാലങ്ങളിൽ വീണ്ടും ജനിക്കണം എന്നുള്ളത് ഇനി നമുക്ക് പറഞ്ഞു തരാം. പിന്നെ എപ്പോഴൊക്കെ നമ്മൾ മരണപ്പെട്ടാൽ നമുക്ക് വീണ്ടും ജനിക്കേണ്ടി വരുന്നില്ല, എപ്പോഴൊക്കെ നമ്മൾ മരണപ്പെട്ടാൽ വീണ്ടും ജനിക്കേണ്ടി വരുന്നുള്ളതിനെ കുറിച്ച് ഭഗവാൻ ഇന്ന് അർജുനന് പറഞ്ഞു കൊടുക്കാൻ പോകാണ്. ഭഗവാനെ സമ്പൂർണ്ണ സമർപ്പണം ചെയ്ത ശുദ്ധ ഭക്തന്മാർക്ക് തങ്ങളുടെ മരണം എപ്പോൾ എങ്ങനെ വേണമെന്നതിനെ കുറിച്ച് ആലോചിക്കാറില്ല. അവരതെല്ലാം ഭഗവാൻ ഏൽപ്പിച്ച് സന്തുഷ്ടരായി നിഷ്പ്രയാസം ഭഗവത് സന്നിധിയിലേക്ക് തിരിച്ചു പോകുന്നു. അവരെ സംബന്ധിച്ച് അവരെല്ലാം ആർക്ക് ഏൽപ്പിച്ചു കൊടുത്തു? ഭഗവാൻ ഏൽപ്പിച്ചു കൊടുത്തു കഴിഞ്ഞു. വേറെ അവരൊന്നിനെ കുറിച്ചും ചിന്തിക്കുന്നില്ല. ഭഗവത് സേവനം മാത്രം ചെയ്യാനും മാത്രമുള്ള ആരുടെ ലക്ഷ്യം? ശുദ്ധ ഭക്തന്മാരുടെ ലക്ഷ്യം. അഗ്നിർജ്യോതിരഃ ശുക്ല ഷണ്മാസ ഉത്തരായണം തത്ര പ്രയാത ഗച്ഛന്തി ബ്രഹ്മാവിദോ ജനഃ. അഗ്നിയുടെയോ ജ്യോതിസിന്റെയോ സാന്നിധ്യത്തിലോ പകലുള്ള ശുഭമുഹൂർത്തത്തിലോ ശുക്ലപക്ഷത്തിലോ ഉത്തരായണ കാലത്തോ ഇഹലോകം വിടുന്ന ബ്രഹ്മജ്ഞാനി ഭഗവാനെ പ്രാപിക്കും. അപ്പൊ എങ്ങനെയുള്ളവർക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും? അഗ്നിയുടെ അല്ലെങ്കിൽ ജ്യോതിസിന്റെ പ്രകാശത്തില്, ഒന്നുകിൽ പകൽ സമയത്ത്, അല്ലെങ്കിൽ അഗ്നിയുടെ സാന്നിധ്യം. പിന്നെന്താണ്? ജ്യോതിസിന്റെ വെളിച്ചത്തിന്റെ, അതായത് അഗ്നിയുടെ വെളിച്ചത്തിന്റെ എന്ന് പറഞ്ഞാല് ഇപ്പൊ വിളക്ക് എന്ന് നമുക്ക് പറയാം. പിന്നെ അല്ലെങ്കിൽ പകൽ സമയത്ത്, പകലുള്ള ശുഭമുഹൂർത്തത്തില്, പിന്നെന്താണ് ശുക്ലപക്ഷം, പിന്നെന്താണ് ഉത്തരായണ കാലം. ഈ സമയത്ത് ഇഹലോകം വിടുന്ന ബ്രഹ്മജ്ഞാനി ആരെ പ്രാപിക്കും? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. ഇവിടെ എന്താണ്? അഗ്നിയുടെയും ജ്യോതിസിന്റെയും സാന്നിധ്യം, പകലുള്ള ശുഭമുഹൂർത്തം, ശുക്ലപക്ഷം, ഉത്തരായണ കാലം. ആ സമയത്ത് ഇഹലോകം വിടുന്ന ബ്രഹ്മജ്ഞാനിക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. യാദൃശ്ചികമായിട്ടോ മുൻകൂട്ടി നിശ്ചയിച്ചതനുസരിച്ചോ മുമ്പ് പറയപ്പെട്ട പാശ്ചാത്തലങ്ങളിൽ മരണം സംഭവിച്ചാൽ ജീവാത്മാവിന് നിർഗുണ ബ്രഹ്മജ്യോതിസിലെത്തിച്ചേരാം. യോഗാചര്യയിൽ ഏറെ പുരോഗമിച്ച യോഗികൾക്ക് എവിടെ വെച്ച് ഏത് സമയത്തും ദേഹത്യാഗം ചെയ്യണമെന്ന് തീരുമാനിക്കാൻ കഴിവുണ്ട്. മറ്റുള്ളവർക്ക് അത് സാധ്യമല്ല. ഇപ്പൊ യോഗാചര്യയിൽ പുരോഗമിച്ചവർക്ക് എന്ത് സാധിക്കും? അവർക്ക് എപ്പോഴും എവിടെ വെച്ച് എങ്ങനെ ദേഹത്യാഗം ചെയ്യണമെന്ന് തീരുമാനിച്ച് പ്രവർത്തിക്കാനുള്ള കഴിവുണ്ട്. മറ്റുള്ളവർക്ക് ഉണ്ടാവില്ല, പക്ഷെ യോഗാസ്ഥിതിയിൽ പുരോഗമിച്ചവർക്ക് ഉണ്ടാകും. പിന്നെന്താണ്?
യാദൃശികമായിട്ടോ മുൻകൂട്ടി നിശ്ചിതനുസരിച്ചോ മുമ്പ് പറയപ്പെട്ട ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ പാശ്ചാത്തലങ്ങളിൽ മരണം സംഭവിച്ചു കഴിഞ്ഞാൽ എന്ത് സാധിക്കും? ജീവാത്മാവിന് നിർഗുണ ബ്രഹ്മ ജ്യോതിസിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കും. അടുത്തത് ധൂമോ രാത്രിസ്തഥാ കൃഷ്ണ ഷണ്മാസാ ദക്ഷിണായനം തത്ര ചാന്ദ്രമസം ജ്യോതിർയോഗി പ്രാപ്യ നിവർത്തതേ. ധൂമ സാന്നിധ്യം. പിന്നെന്താണ്? ധൂമ സാന്നിധ്യം, രാത്രി, കൃഷ്ണപക്ഷം, ദക്ഷിണായനം എന്നീ സമയങ്ങളിൽ മരിക്കുന്ന യോഗി ചന്ദ്രലോകം പോകുന്നു. അയാൾ വീണ്ടും ഭൂമിയിൽ ജന്മമെടുക്കും. അപ്പൊ ധൂമ സാന്നിധ്യം, ധൂമം എന്ന് വെച്ചാൽ പുക, പുകയുടെ സാന്നിധ്യം, രാത്രി, കൃഷ്ണപക്ഷം, ദക്ഷിണായനം എന്നീ സമയങ്ങളിൽ മരിക്കുന്ന യോഗി എന്താണ്? ചന്ദ്രലോകം പോകും. അയാൾക്ക് വീണ്ടും ഈ ഭൂമിയിൽ വന്നിട്ട് ജന്മമെടുക്കേണ്ടതായിട്ട് വരും. കൂടുതൽ ഉത്കൃഷ്ടരായ ജീവാത്മാക്കൾ ഉണ്ടെന്ന് ഇതിൽ നിന്ന് നമുക്ക് അനുമാനിക്കാം. സ്ഥൂലേന്ദ്രിയങ്ങളാൽ അവരെ കാണാൻ കഴിയില്ലെന്നേ ഉള്ളൂ. അപ്പൊ നമുക്ക് കൂടുതൽ ഉത്കൃഷ്ടരായിട്ടുള്ള ജീവാത്മാക്കൾ ഉണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാം. പക്ഷെ എന്താണ്? നമ്മുടെ കണ്ണുകൊണ്ട് നമുക്ക് അവരെ കാണാൻ സാധിക്കുന്നില്ല എന്നേ ഉണ്ടാവുള്ളൂ. ശുക്ല കൃഷ്ണേഗതി ഹേത്യേ ജഗതാ ശാശ്വതേ മതേ ഏകയാ യാത്യനാവൃത്തി അന്യയാ വർത്തതേ പുനഃ. ഭൂമിയിൽ നിന്ന് പോകാൻ രണ്ട് മാർഗങ്ങളാണുള്ളതെന്ന് വേദങ്ങൾ ഘോഷിക്കുന്നു. ഒന്ന് പ്രകാശത്തിലും മറ്റൊന്ന് അന്ധകാരത്തിലും. വെളിച്ചത്തിലൂടെ പോകുന്നവർ തിരിച്ചു വരാറില്ല. ഇരുട്ടിലൂടെ പോയവർക്ക് മടങ്ങി വന്നേ മതിയാകൂ. ഇവിടെ രണ്ട് തരത്തിലാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? ഈ ഭൂമിയിൽ നിന്ന് പോകാനായിട്ട് സാധിക്കുന്നത്. ഒന്ന് പ്രകാശത്തിലൂടെയും രണ്ട് അന്ധകാരത്തിലൂടെയും. പ്രകാശത്തിലൂടെ പോകുന്നവർക്ക് തിരിച്ചു വരാനായിട്ട് സാധിക്കും. പോകുന്നവർക്ക് തിരിച്ചു വരാറില്ല. പക്ഷെ ഇരുട്ടിലൂടെ പോകുന്നവർക്ക് എന്താണ്? തിരിച്ചു വരേണ്ടതായിട്ട് വരാം. അപ്പൊ രണ്ട് തരത്തിലാണ് എന്ത് സംഭവിക്കുന്നത് ഈ ഭൂമിയിൽ നിന്ന് പോകുന്നത്. ഒന്ന് പ്രകാശത്തിലും രണ്ട് ഇരുട്ടിലും. അന്ധകാരത്തിൽ പോകുന്നവർക്ക് എന്താണ്? വീണ്ടും ജന്മം എടുക്കേണ്ടതായിട്ട് വരും. പക്ഷെ വെളിച്ചത്തിലൂടെ പോകുന്നവർക്കാണെങ്കിൽ, പ്രകാശത്തിലാണ് പോകുന്നതെങ്കിൽ അവർക്ക് തിരിച്ചു വരേണ്ടതായിട്ട്, വീണ്ടും ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നില്ല. കൂടുതൽ ഉത്കൃഷ്ടരായ ജീവാത്മാക്കളുണ്ടെന്ന് ഇവിടെ എന്താ പറഞ്ഞത്? മരണം, പുനർജന്മം ഇവയെ പറ്റി ഇതേ വിവരണമാണ് പണ്ഡിതൻ ബലദേവ വിദ്യാഭൂഷൺ ചന്ദിയോപനിഷത്തില് പറയുന്നത്, നിന്നെടുത്ത് കാട്ടുന്നത്. ഫലം ഉദ്ദേശിച്ച് കർമ്മം ചെയ്യുന്നവരും തത്വജ്ഞാനപരമായ ഊഹാപോഹങ്ങൾ നടത്തുന്നവരും അനാദികാലം മുതൽക്കേ ഭൂമിയിൽ വന്നു പോയും ഇരിക്കുന്നു. കൃഷ്ണന് സ്വയം സമർപ്പിതരാകാത്തതിനാൽ അക്കൂട്ടർക്ക് വാസ്തവത്തിൽ ഒരിക്കലും ആത്യന്തിക മുക്തി ലഭിക്കാറില്ല. അപ്പൊ ഇവർക്കൊന്നും ഒരിക്കലും മുക്തി കിട്ടാൻ പോകുന്നില്ല. എന്തുകൊണ്ടാണ്? അവര് ഊഹാപോഹങ്ങൾ നടത്തുന്നവര്, പിന്നെ തത്വജ്ഞാനപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ട് അവർക്ക് എന്താണ്? ഭഗവാനിൽ വിശ്വാസം ഇല്ലാത്തവരായതുകൊണ്ട് അവരിങ്ങനെ വന്നും പോയും കൊണ്ടേ ഇരിക്കേണ്ടതായിട്ട് വരാണ് ചെയ്യുന്നത്. നൈതേ ശ്രുതി പാർത്ഥ ജാനാൻ യോഗി മുഹ്യതി കശ്ചന തസ്മാത് സർവേഷു കാലേഷു യോഗയുക്തോ ഭവാർജുന. ഈ രണ്ട് വഴികളെയും കുറിച്ച് അറിഞ്ഞിട്ടും ഭക്തൻ സംഭ്രമിക്കുന്നില്ല. അപ്പൊ ഇത് രണ്ടും മനസ്സിലായാലും ഭക്തന്മാർക്ക് എന്ത് വരില്ല? സംഭ്രമം വരില്ല. അതിനാൽ അർജുന എല്ലായ്പ്പോഴും ഭക്തിയിൽ ഉറച്ചു നിൽക്കുക. അപ്പൊ ഈ രണ്ട് വഴികളെ കുറിച്ച് മനസ്സിലായാലും ഭക്തന്മാർക്ക് ഒരിക്കലും എന്തുണ്ടാവില്ല? സംഭ്രമം ഉണ്ടാവില്ല. കാരണം എന്തുകൊണ്ടാണ്? എല്ലാ സമയത്തും നമ്മൾ എന്ത് ചെയ്യാ? ഭക്തിയിൽ ഉറച്ചു നിൽക്കുക. അപ്പൊ നമുക്ക് ഭക്തന്മാരെ സംബന്ധിച്ച് ഇതൊന്നും ബാധകല്ല. ഭക്തന്മാര് ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടിരുന്നാല് രാത്രിയായാലും പകലായാലും എങ്ങനെയായാലും അവർക്ക് എന്ത് സാധിക്കും? ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. ഭക്തന്മാർ അതുകൊണ്ട് ഇതൊന്നും കേട്ടിട്ട് ഒരിക്കലും അവർക്ക് എന്തുണ്ടാവില്ല? സംഭ്രമം ഉണ്ടാവില്ല. അപ്പൊ ഏത് സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? ഭക്തിയിൽ ഉറച്ചു നിൽക്കാനായിട്ട് ശ്രമിക്കണം. ഭൗതിക ലോകം വിട്ടുപോകുന്ന ആത്മാവിന്റെ ഈ വ്യത്യസ്ത മാർഗങ്ങളെ ഓർത്ത് സംഭ്രമിക്കേണ്ടതില്ലെന്ന് ഭഗവാൻ അർജുനനോട് ഉപദേശിക്കുന്നു. അനാസക്തിസ്യ വിഷയാൻ ഉപയുഞ്ചതേ എന്ന രൂപഗോസ്വാമി ഉപദേശിക്കുന്നു. ഭക്തൻ ഭൗതികമായ വിഷയങ്ങളിൽ അനാസക്തനായി കൃഷ്ണാവബോധത്തോടെ സർവകർമ്മങ്ങളും ചെയ്യണം. യുക്ത വൈരാഗ്യം എന്ന ഈ പ്രക്രിയ അയാളെ പരിപൂർണതയിലെത്തിക്കുന്നു. അപ്പോൾ അനാസക്തിസ്യ വിഷയാൻ യഥാർത്ഥാമുപയുജ്യത എന്ന് പറയുന്നത് ഭൗതികമായ ഭക്തൻ ഭൗതികമായ വിഷയങ്ങളിൽ അനാസക്തനായിക്കൊണ്ട് കൃഷ്ണാവബോധത്തോടെ എല്ലാ കർമ്മങ്ങളും ചെയ്യണം. അപ്പൊ യുക്ത വൈരാഗ്യം എന്നാണ് ഈ പ്രക്രിയ അയാളെ എന്ത് ചെയ്യും? പരിപൂർണതയിലേക്ക് എത്തിക്കും. അപ്പൊ ഭൗതിക ലോകം വിട്ടുപോകുന്ന ഒരു ആത്മാവിന്റെ വ്യത്യസ്ത മാർഗങ്ങളെ ഓർത്ത് സംഭ്രമിക്കേണ്ടതില്ല എന്ന് ഭഗവാൻ ഇവിടെ അർജുനനോട് പറയാണ്.
ഭൗതിക വിഷയങ്ങളിൽ അനാസക്തനായിട്ട് കൃഷ്ണാവബോധത്തോടെ നമ്മൾ എന്ത് ചെയ്തിരിക്കണം? സർവകർമ്മങ്ങൾ, എല്ലാ കർമ്മങ്ങളും നമ്മൾ ചെയ്തിരിക്കണം. അങ്ങനെ അതിലാണ് നമ്മൾ എന്ത് പറയുന്നത്? യുക്ത വൈരാഗ്യം എന്ന് പറയുന്നത്. ആ യുക്ത വൈരാഗ്യം നമ്മൾ എന്തിലേക്ക് എത്തിക്കും? നമ്മുടെ പൂർണ്ണതയിലേക്ക് എത്തിക്കും. വേദേഷു യജ്ഞേഷു തപസ്സു ചൈവ ദാനേഷു യത് പുണ്യഫലം പ്രതിഷ്ഠം അത്യേതി തത്സർവമിദം വിധിത്വ യോഗി പരം സ്ഥാനമുപൈതി സാധ്യം. ഭക്തിമാർഗം സ്വീകരിച്ചതുകൊണ്ട് വേദപഠനം, യജ്ഞാചരണം, ദാനം, കാമ്യകർമ്മങ്ങൾ എന്നിവയാൽ നേടാവുന്ന പുണ്യങ്ങളൊന്നും മനുഷ്യന് നഷ്ടപ്പെടുന്നില്ല. ഭഗവത് സേവനം കൊണ്ട് തന്നെ മേൽപ്പറഞ്ഞ പുണ്യങ്ങളെല്ലാം ഭക്തന് ലഭിക്കുന്നു. കൂടാതെ അവസാനമായ സനാതനമായ പരമധാമത്തിലെത്തുകയും ചെയ്യും. ഇവിടെ ഭക്തിമാർഗം സ്വീകരിച്ചത് കൊണ്ട് എന്തൊന്നും നമുക്ക് നഷ്ടമാകുന്നില്ല. വേദപഠനം ചെയ്യുന്നതോ, യജ്ഞാചരണം നടത്തുന്നതോ, ദാനം ചെയ്യുന്നതോ, കാമ്യകർമ്മങ്ങൾ ചെയ്യുക, ഇതുകൊണ്ട് നമുക്ക് നേടാവുന്ന പുണ്യങ്ങളൊന്നും നമുക്ക് എന്തുകൊണ്ട് നഷ്ടാവില്ല? ഭക്തിമാർഗം സ്വീകരിച്ചത് കൊണ്ട് നമുക്ക് നഷ്ടമാവില്ല. നമ്മൾ എന്താണ് ഈ പറഞ്ഞ 4 കാര്യങ്ങളുടെ ഫലവും നമുക്ക് എന്തുകൊണ്ട് മാത്രം നേടാൻ സാധിക്കും? ഭക്തി സേവനം ചെയ്യുന്നത് കൊണ്ട് തന്നെ നേടാനായിട്ട് സാധിക്കും. ലാസ്റ്റ് നമുക്ക് എന്ത് സാധിക്കും? ഭഗവാന്റെ പരമധാമത്തിലേക്ക് എത്താനും സാധിക്കും. അപ്പൊ ഭക്തിമാർഗം സ്വീകരിച്ചാല് വേദപഠനങ്ങളോ, പിന്നെ അതുപോലെ തന്നെ യജ്ഞാചരണങ്ങള്, ദാനം, കാമ്യകർമ്മങ്ങള്, അതുകൊണ്ട് നേടുന്ന പുണ്യമൊന്നും നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നില്ല. ഭക്തിയുടെ സേവനം മാത്രം ചെയ്തു കഴിഞ്ഞാൽ ഈ 4 ചെയ്യുന്നതിന്റെ ഫലം നമുക്ക് കിട്ടും. പ്ലസ് നമുക്ക് എന്തും കൂടി കിട്ടും? ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാനും സാധിക്കും. ഭക്തി സേവനത്തിൽ മുഴുകിക്കൊണ്ട് ഒറ്റയടിക്ക് ഈ 4 ആശ്രമ വ്യവസ്ഥകളിലെ കർശ വ്രതങ്ങളെയും പിന്നിട്ട് കളയാമെന്നാണ് കൃഷ്ണാവബോധത്തിന്റെ മനോഹാരിത. കൃഷ്ണാവബോധത്തിന്റെ ഗുണം എന്താണ്? നമ്മൾ ഭക്തിയുടെ സേവനത്തിൽ മുഴുകിക്കൊണ്ട് നമ്മൾ ഈ പറഞ്ഞ 4 കാര്യങ്ങള്, അതിന്റെ കർക്കശ വ്രതങ്ങള്, എന്താ പറയാ, വർണ്ണാശ്രമത്തില്, അതിനൊക്കെ നമുക്ക് പിന്നിട്ട് കളയാൻ സാധിക്കും എന്നുള്ളതാണ് എന്തിന്റെ ഒരു പ്ലസ് പോയിന്റ്? ഈ കൃഷ്ണാവബോധത്തിന്റെ മനോഹാരിത എന്ന് പറയുന്നത്. ഇതം വിധിത്വ എന്നതിനെ ഭഗവത്ഗീതയിലെ ഈ അധ്യായങ്ങളും 7ാം അധ്യായത്തിലും കൃഷ്ണൻ ഉദ്ദേശിച്ചിട്ടുള്ളത് അറിഞ്ഞിട്ട് എന്നർത്ഥം. ഗ്രന്ഥജ്ഞാനം കൊണ്ടോ മാനസിക വിചിന്തനം കൊണ്ടോ അല്ല ഈ അധ്യായങ്ങളെ ഗ്രഹിക്കേണ്ടത്, ഭക്തന്മാരിൽ നിന്ന് കേട്ടാണ്. അപ്പൊ ഈ അധ്യായങ്ങളെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഭക്തന്മാരിലൂടെ ആയിരിക്കണം ഈ അധ്യായങ്ങൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ നമ്മൾ എന്താണ് ഗ്രന്ഥം പഠിച്ച് അറിവ് നേടി അങ്ങനെയല്ല നമ്മൾ പഠിക്കേണ്ടത്. മനസ്സിലാക്കേണ്ടതാണ് ഭക്തന്മാരിൽ നിന്ന് നേരിട്ട് കേട്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ ഒന്നും കൂടി അതിലൊരു കൺക്ലൂഷൻ തന്നിരിക്കുകയാണ്. നമ്മൾ നേരത്തെ അർജുനൻ ചോദിച്ച ചോദ്യങ്ങൾ. ബ്രഹ്മം അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവാണ് ബ്രഹ്മം. അധ്യാത്മം, ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി അധ്യാത്മം. കർമ്മം, ഫലോദിഷ്ട കർമ്മം എന്ന് പറയുന്നത് ഭൗതിക ശരീരത്തിന്റെ വികസനത്തിന് ചെയ്യുന്ന പ്രവർത്തികള് ഫലോദിഷ്ട കർമ്മം എന്ന് പറയുന്നു. അതിഭൂതം, ഭൗതിക പ്രകൃതിയെ. അതിദൈവം എന്ന് പറയുന്നത് ഭഗവാന്റെ വിശ്വരൂപം. അതിയജ്ഞം എന്ന് പറയുന്നത് പരമാത്മാവ്. അതിയജ്ഞം കുടികൊള്ളുന്നത് എവിടെയാണ്? ഭഗവാന്റെ സർവ്വ ശരീരങ്ങളുടെയും സകല ശരീരങ്ങളുടെ ഹൃദയത്തിൽ. ഭഗവാൻ കൃഷ്ണനെ മരണവേളയിൽ സ്മരിക്കുന്നത് എങ്ങനെ? ജീവിതകാലം നിരന്തരം ഭഗവാനെ സ്മരിക്കുക. അപ്പൊ നമുക്ക് സ്മരണ സമയത്തും മരണവേളയിൽ നമുക്ക് സ്മരിക്കാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചകൽപതരുപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. നിതായ് ഗൗരപ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ക്വസ്റ്റ്യൻസ് നോക്കാം നമുക്ക്. അഞ്ചാം തൊട്ടാണോ പറയണ്ടേ? ഒരു ശുദ്ധ ഭക്തന്റെ സവിശേഷ ഗുണം എന്താണ്? അതെ അതെ. ശുദ്ധ ഭക്തന്റെ സവിശേഷ ഗുണം ഭക്തിയോഗത്തിൽ ഉറച്ചു നിന്നും ഭഗവാനെ സേവിക്കുക എന്നതാണ്. പ്രദേശഭേദം കൂടാതെ വ്യതിചലിക്കാതെയും എല്ലായ്പ്പോഴും കൃഷ്ണനെ പറ്റി ചിന്തിക്കും. അതായത് നമ്മൾ എന്ത് ചെയ്യണം? കൃഷ്ണാവബോധം ചെയ്യാന്ന് മാത്രമല്ല, ഏതൊരു സാഹചര്യത്തിൽ ദേശകാലം ഒന്നും നോക്കാതെ എന്ത് മാത്രം ചെയ്തുകൊണ്ടിരിക്കുകയാണ്? കൃഷ്ണാവബോധം പരിശീലിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പിന്നെന്താണ്? 5 തരത്തിലുള്ള ഭക്തന്മാരാരൊക്കെയാണ്? ശാന്തഭക്തർ, ദാസ്യഭക്തർ, സാംഖ്യഭക്തർ, വാത്സല്യഭക്തർ, മാധുര്യഭക്തർ.
ശാന്തം, ദാസ്യം, സാഖ്യം, വാത്സല്യം, മാധുര്യം. മനുഷ്യഗണിത പ്രകാരം ബ്രഹ്മാവിന്റെ ആയുഷ്കാലം 3,11,40,000. കൽപ്പം എന്നാൽ എന്താണ്? ബ്രഹ്മാവിന്റെ ഒരു ദിവസം. ബ്രഹ്മാവിന്റെ ഒരു ദിവസം. ഒരു പകൽ കേട്ടോ. കൽപ്പം ഒരു പകലാണ്. പകലാണ് കൽപ്പം. ഭഗവാന്റെ ധാമം എങ്ങനെയുള്ളതാണ്? ആനന്ദ ചിന്മയ രസം. ഭഗവാന്റെ ധാമം എങ്ങനെയാണ്? വേദാന്തികൾ അവ്യക്തം എന്ന് പറയുന്നതും പിന്നെ ഒരിക്കൽ തിരിച്ചു വരേണ്ടതില്ലാത്തതുമായിട്ടുള്ളതാണ് അക്ഷയം എന്ന് പറയുന്നത് അല്ലേ? അതാണ് ഭഗവാന്റെ ധാമം. ചിന്താമണി ധാമം എന്നാണ് അത് അറിയപ്പെടുന്നത്. എങ്ങനെയുള്ളവർക്ക് ഇഹലോകം വിടുമ്പോൾ ഭഗവാനെ പ്രാപിക്കാം? അഗ്നി, ജ്യോതിസ്, ശുക്ലപക്ഷം, പ്രകാശം, പകൽ, വെളുത്തപക്ഷം, ഉത്തരായനം എന്നീ കാലങ്ങളിൽ ഇഹലോകം വെടിയുന്നു. ഇഹലോകം വെടിയുന്നവർക്ക്, അതായത് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുന്നവര് പകൽ സമയത്ത് അല്ലെ? പകൽ സമയത്തല്ലേ? അതെ. അഗ്നിയുടെയോ ജ്യോതിസിന്റെയോ സാന്നിധ്യത്തിൽ പകലുള്ള ശുഭമുഹൂർത്തത്തിൽ ശുക്ലപക്ഷം, പിന്നെന്താണ് കൃഷ്ണ, ഉത്തരായണ കാലം. ഉത്തരായണ കാലത്ത് ഇഹലോകർക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. എങ്ങനെയുള്ളവർക്ക് ഭൂമിയിൽ ജനിക്കേണ്ടി വരും? ധൂമസാന്നിധ്യം രാത്രി ദക്ഷിണായന കാലത്ത് ഭൂമിയിൽ ജനിക്കേണ്ടതായിട്ട് വരും. അർജുനന്റെ ചോദ്യങ്ങളും അതിനുള്ള ഉത്തരവും ലാസ്റ്റ് നമ്മുടെ സ്ലൈഡിൽ എന്തൊക്കെയാണ് അർജുനൻ ചോദിച്ചത്? അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തു ആരെങ്കിലും? എടുത്തിട്ടുണ്ട്. അപ്പൊ എന്തൊക്കെയാണ് അർജുനൻ ചോദിച്ചത്? ബ്രഹ്മം എന്താണ്? ആത്മാവ് എന്താണ്? ദൈവം എന്താണ്? ദേവത ആരാണ്? ദേവന്മാരെന്നും പിന്നെ വേറൊന്നുകൂടി പറഞ്ഞല്ലോ. ദേവന്മാരെന്ന് പറയുന്നത് ആരെയാണെന്നല്ലേ ചോദിച്ചത്? ദേവന്മാരെന്നും വേറെ രണ്ടെണ്ണം ചോദിച്ചില്ലേ? ബ്രഹ്മ, അധ്യാത്മം, കർമ്മം, അഗ്നിഭൂതം, ആദിദൈവം, ആദിയജ്ഞം. എവിടെയാണ് ആദിയജ്ഞം കുടികൊള്ളുന്നത്? ഭഗവാൻ ശ്രീകൃഷ്ണന്റെ മരണവേളയെ സ്മരിക്കുന്നത് എങ്ങനെ? ഇത്രയും ചോദിച്ചിട്ടുണ്ട് അർജുനൻ. എന്നിട്ട് ഭഗവാൻ അതിനൊക്കെ പറഞ്ഞ് മറുപടി കൊടുക്കുന്നുണ്ട് അല്ലെ? എല്ലാത്തിനും ഇപ്പുറത്ത് നമ്മളെ സൈഡില് കണ്ടു. അപ്പൊ അത് നോട്ട് ചെയ്താൽ മതി. അഞ്ചാമത്തൊന്ന് പറഞ്ഞുതരുമോ? ചോദ്യം എന്താ മാതാജി? ഒരു ശുദ്ധ ഭക്തന്റെ സവിശേഷത ഗുണം കാലശേഷ ഭേദം കൂടാതെ കൃഷ്ണനെ ഭജിക്കുക, അതാണോ? ഭജിക്കുക, അതെ. ശരി.